എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് പ്രൈം 7 ഫ്യൂഷൻ ധാബയിലെ മെനുവിലെ ഒരു കിടിലൻ ഐറ്റവുമായിട്ടാണ്. നിങ്ങളിൽ പലരും രുചിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ ചട്ടിച്ചോറാണ് ഞങ്ങളിന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. നോൺ വെജ് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന എല്ലാ വിഭവങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു ചട്ടിച്ചോറാണിത്. ഇതിനകത്ത് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നും ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇതിൻ്റെ ടൈറ്റിലിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ ഈ ചട്ടിക്കുള്ളിൽ എല്ലാം ഉണ്ട്. കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കല്യാണം കൂടിയ ഒരു അനുഭവമായിരിക്കും ഇത് കഴിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത്. ചട്ടിച്ചോറിന് വേണ്ടി റെഡിയാക്കിയിരിക്കുന്ന ചട്ടിയിലേക്ക് വാട്ടിയ ഒരു വാഴയില നമുക്കിട്ട് സെറ്റ് ചെയ്ത് അതിലേക്ക് നല്ല മട്ടയരി ചോറ് നമുക്ക് കുറച്ചിട്ട് ഒന്ന് നിരത്തി സെറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് അതിൻ്റെ ഒരു സൈഡിലേക്ക് അല്പം മോര് കറി നമുക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ സൈഡിലേക്ക് നല്ല ബീഫ്, നന്നായിട്ട് വെന്ത ബീഫ്, അത് തേങ്ങാക്കൊത്തും കുരുമുളകും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുത്തേക്കുന്ന ബീഫ് കുറച്ച് നമുക്കതിൻ്റെ സൈഡിലേക്ക് വെക്കാം. ഇനി അതിൻ്റെ മറ്റൊരു സൈഡിലേക്ക് നല്ല മസാലകളൊക്കെ ചേർത്ത് നന്നായി മുരിച്ചെടുത്ത ഒരു ചിക്കൻ്റെ 1/4 കഷ്ണം നമുക്കതിൻ്റെ സൈഡിലേക്ക് വെക്കാം. ഇനി അതിൻ്റെ സൈഡിലേക്ക് നല്ല തേങ്ങയൊക്കെ അരച്ച് കറി വെച്ച മീൻ കറിയുടെ ഒരു കഷ്ണവും അല്പം ഗ്രേവിയും കൂടെ അതിൻ്റെ സൈഡിലേക്ക് വെക്കാം. ഇനി അതിൻ്റെ മറ്റൊരു സൈഡിലേക്ക് ഒരു മസാല ഓംലെറ്റ് കൂടി, അതിനകത്ത് ഒനിയനും ടൊമാറ്റോയും ഗ്രീൻ ചില്ലിയും അല്പം മല്ലിയിലൊക്കെ കൂട്ടി ഉണ്ടാക്കിയ ഓംലെറ്റ് കൂടി അതിൻ്റെ സൈഡിലേക്ക് വെക്കാം. ഇനി ഇതിൻ്റെ സൈഡിലേക്ക് വെച്ച സംഭവമാണ് നമ്മുടെ ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ചെടുത്ത ചമ്മന്തിയാണ് ഇതിൻ്റെ സൈഡിൽ ഇപ്പം വെച്ചത്. ഇതിൻ്റെ നടുക്കോട്ട് നമുക്ക് ഒരു തോരനും കൂടെ വെക്കാം. തോരൻ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് ബീട്രൂട്ട് തോരനാണ്. എന്ന് വെച്ച് എല്ലാ ദിവസവും ബീട്രൂട്ട് തോരനാകണമെന്നില്ല. നമുക്കതിൻ്റെ സൈഡിലേക്ക് അല്പം പുളിക്ക് വേണ്ടി ഒരു നാരങ്ങ അച്ചാർ കൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിച്ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മൾ ഇതിലേക്ക് വെക്കാൻ വേണ്ടി പോകുന്നത് ഒരു പപ്പടവും ഒരു മുളകും ആവശ്യമുള്ളവർക്ക് കടിച്ച് കഴിക്കാൻ വേണ്ടി ഒരു ചെറിയുള്ളിയാണ്. അപ്പോൾ ഈ മുളക് ഇങ്ങനെ ഇതിൻ്റെ നടുക്കോട്ട് നമുക്ക് കുത്തി ഇങ്ങനെ വെക്കാം. അതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയ ഉള്ളി കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നോൺ വെജ് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് മതി വരുവോളം ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഹെവി കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ ചട്ടിച്ചോറ്. അപ്പോൾ ഇത് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രൈം 7 ഫ്യൂഷൻ ധാബയിലേക്ക് നേരിട്ട് പോകുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർഡറിനായിട്ട് വിളിച്ചോളൂ. എപ്പോഴും പ്രൈം 7 ഫ്യൂഷൻ ധാബയിൽ ഇത് റെഡി ആയിട്ടുണ്ടാവും. നിങ്ങൾ വീടുകളിൽ മേടിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഇതിൻ്റെ രുചി അനുഭവിച്ചറിയുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം പ്രൈം 7 ഫ്യൂഷൻ ധാബയിലെ മെനുവിലെ പുതിയൊരു ഐറ്റവുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. നമ്മുടെ പ്രൈം 7 ഫ്യൂഷൻ ധാബയിൽ ഇപ്പോൾ ടേക്ക് അവേയും ഹോം ഡെലിവറിയും മാത്രമേ ഉള്ളൂ. എങ്കിലും ചട്ടിച്ചോറ് ഓർഡർ ചെയ്യുന്നവർ ഈ ചട്ടിയോടുകൂടി തന്നെ യാതൊരു കുഴപ്പങ്ങളോ ടേസ്റ്റ് വ്യത്യാസമോ ഇല്ലാതെ തന്നെ ഇതേപടി പാഴ്സൽ ചെയ്ത് അയക്കുന്നതും ഇതേപടി നിങ്ങളുടെ കൈകളിൽ എത്തുന്നതുമാണ്. നല്ല നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും ഒത്തിരി നന്ദി.